എനിക്ക് കൂടുതൽ വിശ്വാസം റോൺസനെയാണെന്ന് ഞാൻ പറയും. കാരണം ഈ നിലപാട് എന്ന് പറഞ്ഞാല് നമ്മൾ എന്താണ് എന്ന് തീരുമാനിക്കുന്നതാണ് നമ്മുടെ നിലപാട്. ഞാൻ ഈ വീട്ടിൽ ഏറ്റവും അധികം മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾ റോൺസനാണ്. അതായത് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഞാൻ വരുമ്പോൾ എന്താണോ എന്റെ നിലപാട് അതേ നിലപാടുമായിട്ടായിരിക്കും ഞാൻ തിരിച്ചു പോകുന്നത്. ഇതിലൊന്നിനും ഞാൻ ഇടപെടില്ല, അനാവശ്യമായിട്ട് ഞാൻ ഒരു കാര്യങ്ങൾ എന്റെ തലയിലേക്ക് എടുത്ത് വെക്കില്ല, ഇതിൽ ഞാൻ ഇവിടെ സംസാരിക്കേണ്ട കാര്യമില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നതാണ് റോൺസൺ. വിശ്വാസം ഇല്ലായ്മ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് ബ്ലെസ്ലീനെയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട് ബ്ലെസ്ലീനെ പറ്റി, ശൂന്യതയിൽ നിന്ന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ബ്ലെസ്ലി ഒരു മിടുക്കനാണ്. അത് ബ്ലെസ്ലി ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഫിനാലിയിലേക്ക് എത്തിക്കഴിയുമ്പോ ആ ബ്ലെസ്ലിയുടെ ആ ക്യാരക്ടർ ഭയങ്കരമായിട്ട് പുറത്തു വരുന്നുണ്ട്. എനിക്ക് നേരെ തിരിച്ചാലും എനിക്ക് ഏറ്റവും വിശ്വാസം ബ്ലെസ്ലീനെയാണ്. കാരണം അവൻ ഇന്ന് വരെ ഒരു കാര്യം പറയാനുണ്ടെങ്കിൽ അത് ഒളിച്ചു നിന്ന് ഒരാളടുത്ത് പറഞ്ഞ് ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല. അവൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആ വ്യക്തി നിൽക്കുകയാണ് അവൻ ആ കാര്യം വിളിച്ച് പറയാ ഒരാളുടെ അടുത്ത്. അത് അവന്റെ കൂടെ കൂടുതൽ നടക്കുന്നോണ്ടാണെന്ന് എനിക്കറിയില്ല. അവന്റെ കൂടെ ഇരുന്ന് ഒരു കുറ്റം ഒരാളെ കുറിച്ച് പറയാൻ നമുക്ക് പറ്റില്ല. അവൻ അപ്പൊ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും, അല്ലെങ്കിൽ ആ ടോപ്പിക് അവിടെ നിന്ന് മാറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ അവനെ വിശ്വസിച്ചിട്ട് എന്ത് പറയാം എന്നാണ് എന്റെ ഒരു ഇത്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും വിശ്വാസം എനിക്ക് ബ്ലെസ്ലീനെയാണ്. എനിക്കിവിടെ ആരും വിശ്വാസം ഇല്ലാഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ എന്നാൽ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും വിനയ ചേട്ടന്. കാരണം ചില സമയങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ ചില സമയത്ത് മാറ്റി പറയുന്നത് പോലെയും അങ്ങനെയൊക്കെ ചില സ്ഥലങ്ങളിൽ ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്തു. സോ അതുകൊണ്ട് ഞാൻ വിനയ ചേട്ടന പറയും. കാരണം ഞാൻ കൂടുതൽ സമയം അവരോട് ചില സംസാരിക്കാറുള്ളത്, അപ്പം പറയുന്ന കാര്യം അതുപോലെ ചെയ്യാറുണ്ട്. അവരുടെ പ്രതികരണങ്ങളും അങ്ങനെ തന്നെ വരാറ്. കാരണം ഒരു വട്ടം ലാലേട്ടൻ തന്നെ വീഡിയോ കാണിച്ചായിരുന്നു. അതായത് ഒരു കിച്ചണിലെ ഒരു ഇൻസിഡന്റ്. അതിനുശേഷം ഞാൻ ചേച്ചിയോട് ചോദിച്ചു നിങ്ങൾ കള്ളം പറയാറുണ്ടോ എന്നൊക്കെ ഡിബേറ്റ് ഒരുപാട് ചോദിച്ചിട്ട് അവർ മനസ്സിലായി ചേച്ചി കള്ളം പറയാറുണ്ടെന്ന്. പിന്നെ വിശ്വസിച്ചറിയില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവിടെ ഒരു ചെങ്കോലും പിടിച്ചിരുന്ന സമയത്തിട്ട് കരയിലുണ്ടായിരുന്നു, അയ്യോ വേദനിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ വിശ്വസിച്ചു. ചേച്ചി പ്രായത്തിന് മൂത്ത ആളെങ്ങനെ കരയപ്പോ ഞാനത് വിശ്വസിച്ചു. അതിന് കുറെ പ്രശ്നങ്ങൾ അതിനുശേഷം ഉണ്ടായി. അപ്പൊ ഇനി ഞാൻ വിശ്വസിക്കുന്നു. വിശ്വാസം തന്നെ ചേച്ചി വിശ്വാസമാണ്. ഞങ്ങൾ പരസ്പരം സംസാരിക്കാറുണ്ട്. അപ്പോ നമുക്ക് സംസാരിച്ചിട്ട് വേറെ നമ്മളെ ബാധിച്ചതായിട്ട് തോന്നുമ്പോഴാണ് പ്രത്യേകിച്ച് ഈ ഒരു വീട്ടില് വിശ്വസിച്ച് ഒരു ഒരാൾ വിളിക്കാനും പറയാം. അങ്ങനെ ഞാൻ കാര്യങ്ങൾ ചെയ്യുകയാണ്. ഇല്ലായ്മ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഏറ്റവും ഇവിടെ ബുദ്ധിപൂർവ്വം കളിക്കുന്നത് തോന്നിയിട്ടാണെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വാസമില്ല. ലാലേട്ട, എനിക്കങ്ങനെ ഒരു ഇൻഡിവിജ്വൽ എന്ന് പറയാൻ എനിക്കിവരെ ആരും വിശ്വാസമില്ല. ഇതാകെ ഒരാളെ വിശ്വസിക്കാൻ പറ്റില്ല. പറയാൻ നമ്മുടെ ബാക്കിൽ നിന്ന് ആരെന്താ പറയുന്നത് നമുക്കറിയില്ല. പിന്നെ ഇവരെ ഒരാളെ എനിക്ക് വിശ്വാസമില്ല. ഒരു പെർട്ടിക്കുലർ പേഴ്സണെ വിശ്വാസം ഉണ്ടോ എന്ന് വെച്ചാൽ ഇവരെല്ലാവരും എനിക്ക് വിശ്വാസമുണ്ട്. പല കാര്യങ്ങളും ഇവരെന്നെ സഹായിക്കുന്നുണ്ട്, പല കാര്യങ്ങളും ഇവരെന്നെ സഹായിക്കുന്നില്ല. പല കാര്യങ്ങളും ഇവരെ കുറിച്ച് പറയുന്നത് നല്ലതും ഉണ്ടാവും ചീത്ത ഉണ്ടാവും. ഇവരെ ആരും എനിക്ക് വിശ്വാസമില്ല, ഇവരാരും എനിക്ക് വിശ്വാസമുണ്ട്. അങ്ങനെ അങ്ങനെ വേണ്ട വേണ്ട. അതെന്താ എല്ലാവരും വിശ്വാസം ഇല്ലാത്തതല്ലേ പറഞ്ഞ? ഒരു ഒരു പെർട്ടിക്കുലർ പേഴ്സണെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ലക്ഷ്മി ചേച്ചിയെ പറയും. അല്ല, ലക്ഷ്മി ചേച്ചി ചില സമയത്ത് ഞാൻ എൻ്റെ അടുത്ത് വന്നതിന് ശേഷം പിന്നീട് ഞാൻ കേൾക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ അതുപോലെ വിശ്വാസം. ഇപ്പൊ എനിക്കിവിടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഒരാള് റോൺസൈഡാണ്. പക്ഷെ പല സ്ഥലങ്ങളിലും ഇയാൾ എന്റെ വിശ്വാസം എന്തിനെ കാണിക്കുന്നുണ്ട് ഇപ്പൊ. പക്ഷെ എന്നാലും പിന്നെ ഒന്ന് ഒന്ന് കരയണമെങ്കിൽ ഒന്ന് പോയി തോളിൽ ചാഞ്ഞാൽ പുള്ളി
ആത്മാർത്ഥമായിട്ട് തട്ടുന്ന ഒരു വിശ്വാസം. ആത്മാർത്ഥമായിട്ട് തട്ടുന്ന പറഞ്ഞാൽ വേറെ അർത്ഥമുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസം ഉള്ളത് ഉറപ്പായിട്ടും ബ്രോൺസിന് തന്നെയാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പറയുന്ന ഒരാള് കാര്യം കേട്ടിരിക്കണം, ആൻഡ് നമ്മൾ പറയുന്ന കാര്യങ്ങളെ ജഡ്ജ് ചെയ്യാതെ നമ്മൾക്ക് സംസാരിക്കാനിരിക്കാം. അത് ഉറപ്പായിട്ടും ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ കംഫർട്ടബിൾ ബ്രോൺസിന് അടുത്ത് തന്നെയാണ്. ആൻഡ് എനിക്ക് വിശ്വാസം ഇല്ലാത്ത ആരാന്ന് ചോദിച്ചാൽ ഞാൻ ലക്ഷ്മിപ്രിയനെ പറയും. റീസൺ, നമ്മൾ വിശ്വസിച്ച് നല്ലൊരു കോൺവെർസേഷൻ ആണ് എന്ന് കരുതി നമ്മുടെ കാര്യങ്ങൾ തുറന്ന് പറയുമ്പോൾ അതെന്ന് ഉൾക്കൊള്ളേണ്ടതൊക്കെ ഉൾക്കൊണ്ടിട്ട് വേറെ സമയത്ത് നമുക്കെതിരെ നമ്മൾ ഹേർട്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. ഈ വിശ്വാസവഞ്ചന കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളും ഞാൻ ഇവിടെ ചെയ്തിട്ടില്ല. വേറൊരു വ്യക്തിയുടെ ഒരു പേഴ്സണൽ ഇഷ്യൂ വെച്ചിട്ട് ഉള്ളൊരു കാര്യം ഞാൻ കണ്ടത് എനിക്കിപ്പോ പറയാൻ പറ്റുള്ളൂ. ഈ പേരിൽ തന്നെ ഇവിടെ നാരായണൻ ഉള്ള സമയത്ത് അപർണയുടെ ഒരു കാര്യം ബ്ലെസ്ലീ ഒരു കാര്യം പറയുന്നുണ്ടായി. അത് അപർണ പേഴ്സണലി ബ്ലെസ്ലീനോട് പറഞ്ഞതായിരുന്നു. അപ്പൊ അത് പേഴ്സണലി ഒരാളെ വിശ്വസിച്ച് പറഞ്ഞൊരു കാര്യം അതിങ്ങനെ ഒരു വേദിയിൽ വിളിച്ചു പറഞ്ഞതിന്റെ ഒരു വിഷമം ഞാൻ കണ്ടു. അതുകൊണ്ട് ബ്ലെസ്ലീ ഓക്കെ വിശ്വാസം വിശ്വസിക്കുന്ന ആള് വിശ്വസിക്കുന്ന ആള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രണ്ടുപേര് ഉണ്ട്. ഒന്ന് റിയാസാണ്, ഒന്ന് ദിൽഷയാണ്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. എന്റെ വിശ്വാസം നിന്റെ വിശ്വാസക്കുറവ് നിന്നെ രക്ഷിക്കട്ടെ എന്ന് ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ കൂടുതൽ വിശ്വസിക്കാൻ ശ്രമിക്കുക. അതുപോലെ എന്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ അല്ലേ. ഒരു ചെറിയ ബ്രേക്ക് എഴുതി ഞാൻ തരാം.